നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ബി കെ ടി വി സിനിമയിലേക്ക് സ്വാഗതം. ഈ ഓണത്തിന് സിജു വിൽസനെ നായകനാക്കി ബിഗ് ബജറ്റിൽ ഒരുക്കിയ വിനയൻ ചിത്രമായിരുന്നു 19-ാം നൂറ്റാണ്ട്. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ഈ ചിത്രം ഇതിനോടകം തന്നെ മികച്ച അഭിപ്രായങ്ങളാണ് നേടിയത്. എന്നാൽ 19-ാം നൂറ്റാണ്ട് സിനിമയ്ക്കെതിരെ വ്യാജ ഫേസ്ബുക്ക് പേജിലൂടെ പ്രചാരണം നടത്തുന്നവർക്കെതിരെ സംവിധായകൻ വിനയൻ രംഗത്ത് വന്നിരിക്കുകയാണ്. കേരള പ്രൊഡ്യൂസേഴ്സ് എന്ന വ്യാജ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്ന് 19-ാം നൂറ്റാണ്ട് അടക്കം ഓണത്തിന് റിലീസ് ചെയ്ത ചിത്രങ്ങളെല്ലാം പരാജയമാണെന്ന തരത്തിലുള്ള പോസ്റ്റ് വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതിനെതിരെയാണ് ശക്തമായി പ്രതികരിച്ചുകൊണ്ട് തന്നെ വിനയൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കേരളത്തിലെ നിർമ്മാതാക്കൾക്ക് ഇങ്ങനെയൊരു ഫേസ്ബുക്ക് പേജില്ലെന്ന് അസോസിയേഷൻ പ്രസിഡന്റ് രഞ്ജിത്ത് പറഞ്ഞുവെന്ന് വിനയൻ പറഞ്ഞു. ഈ ക്രിമിനൽ ബുദ്ധിക്ക് മുന്നിൽ ഒരു വ്യക്തി ഉണ്ടായിരിക്കുമല്ലോ എന്നും, നേരിട്ട് തോൽപ്പിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഇങ്ങനെയാകാം എന്നാണോ എന്നും വിനയൻ ചോദിക്കുന്നു. വിനയന്റെ ഫേസ്ബുക്ക് കുറിപ്പ്: 2 ദിവസം മുൻപ് മുതൽ ഇങ്ങനെയൊരു വ്യാജ പ്രൊഫൈലിൽ നിന്ന് കേരളത്തിലെ 200-ലധികം തിയേറ്ററുകളിൽ പ്രേക്ഷകർ കയ്യടിയോടെ സ്വീകരിച്ച് 14-ാം ദിവസം പ്രദർശനം തുടരുന്ന 19-ാം നൂറ്റാണ്ട് ഫ്ലോപ്പ് ആണെന്ന് പ്രചരിപ്പിക്കുന്നു. ഇങ്ങനൊരു എഫ് പി പേജ് പ്രൊഡ്യൂസേഴ്സിനില്ല. ഈ വ്യാജന്മാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ പരമാവധി ശ്രമിക്കുമെന്നാണ് എന്നോടിപ്പോൾ സംസാരിച്ച പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ രഞ്ജിത്ത് പറഞ്ഞത്. ഏതായാലും നല്ലൊരു സിനിമയെ കൊല്ലാൻ ശ്രമിക്കുന്ന ഈ ക്രിമിനൽ ബുദ്ധിക്ക് മുന്നിൽ ഒരു വ്യക്തി ഉണ്ടായിരിക്കുമല്ലോ. ഇത്തരമൊരു നെറുകേടിനെയാണ് പിതൃശൂന്യത എന്ന് വിളിക്കുന്നത്. താങ്കൾ ആ പേരിന് അർഹനാണ്. നേരിട്ട് തോൽപ്പിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഇങ്ങനെയാകാമെന്നാണോ? എന്നാൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. നിങ്ങളുടെ കള്ളപ്രചരണങ്ങൾക്കപ്പുറം പ്രേക്ഷകരുടെ മൗത്ത് പബ്ലിസിറ്റി നേടിക്കഴിഞ്ഞു ഈ ചിത്രം. ഇങ്ങനെയായിരുന്നു അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകൾ. ഓണം റിലീസുകളിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട ചിത്രമായിരുന്നു 19-ാം നൂറ്റാണ്ട്. തിയേറ്ററുകളിൽ നിറഞ്ഞ കയ്യടിയോടെ പ്രേക്ഷകർ ഏറ്റെടുത്ത ചിത്രമാണിത്. വലിയ താരനിര അണിനിരന്ന ചിത്രത്തിന്റെ മേക്കിംഗ് ആണ് ഏറ്റവും എടുത്തു പറഞ്ഞ കാര്യം. പണ്ടുകാലത്ത് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥകളോട് പൊരുതിയ വേലായുധ ചേകവരുടെ കഥയാണ് ചിത്രം പറയുന്നത്. ചിത്രത്തിലെ സിജുവിന്റെ അഭിനയം ഏറെ പ്രശംസ നേടിയിരുന്നു. സെപ്റ്റംബർ 8-നാണ് ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. ഇപ്പോഴും ചിത്രം മികച്ച പ്രതികരണം നേടി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ഇങ്ങനെയായിരിക്കുമ്പോഴാണ് ചിത്രങ്ങൾ മോശം അഭിപ്രായം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് രംഗത്തെത്തിയത്. ഇതിനെതിരെയാണ് ഇപ്പോൾ സംവിധായകൻ ശക്തമായി പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. നന്ദി, നമസ്കാരം.